ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. കാണാം മാതാജി. സ്ക്രീൻ കാണാം. കാണാം മാതാജി. ഹരേ കൃഷ്ണ. കാണാൻ പറ്റും. കാണാം മാതാജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി ബാംഗ്ലൂരു, ശ്രീ രാധാകൃഷ്ണ മന്ദിർ, രാധാ ഗോവിന്ദ മന്ദിർ, ഭഗവത്ഗീത യഥാരൂപം ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീത അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. മാതാജി ബുക്ക് ഇങ്ങനെ വായിക്കുമ്പോഴേ ഈ ശ്ലോകങ്ങൾ ഇങ്ങനെ ചൊല്ലണം ആദ്യം. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത വായിക്കാൻ തുടങ്ങുമ്പോഴേ ആ മാതാജി ചൊല്ലിയ പോലെ ശ്ലോകങ്ങളൊക്കെ ചൊല്ലണം. അങ്ങനെയില്ല മാതാജി, മറ്റേ ഇത് മംഗളാചരണമാണ് ചൊല്ലണത്. അതായത് നമ്മളൊരു ഒരു ഒരു വിശുദ്ധ കാര്യമായിട്ട് ചെയ്യാൻ തുടങ്ങുന്നത് കൊണ്ട് ഇത് അല്ലെന്നുണ്ടെങ്കിൽ നമ്മള് ജയ ശ്രീകൃഷ്ണ ചൈതന്യ അല്ലെ അങ്ങനെ ആയിട്ട് ചൊല്ലിയാലും മതി. ഹരേ കൃഷ്ണ. അല്ലെ ഓം നമോ ഭഗവതേ വാസുദേവായ ചൊല്ലിയിട്ട് അതില് മതി. ഇതിപ്പോ നമ്മളൊരു ക്ലാസ് തുടങ്ങണോണ്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ചൊല്ലണതാണ് മംഗളാചരണം. ഇപ്പൊ നമ്മ ഇന്നലെ ഭഗവത്ഗീത പാരായണം ചെയ്തപ്പോഴും മംഗളാചരണം ചൊല്ലിയില്ലേ. പിന്നെ രാവിലെ നാമജപത്തിന്റെ സമയത്തെ അത് കഴിയുമ്പോ ചതുശ്ലോകി ശ്ലോകം എന്തോ പറഞ്ഞിട്ട് ചൊല്ലുണ്ടല്ലോ എല്ലാവരും. ചതുശ്ലോകി ഭഗവത്ഗീത അല്ലെ. ഭഗവത്ഗീത ലാസ്റ്റ് ജപമാല ചൊല്ലി കഴിഞ്ഞിട്ട് നാമജപം ചൊല്ലി കഴിഞ്ഞിട്ടേ പുലർച്ചയ്ക്ക് 3:30 അത് ചതുശ്ലോകി ഭാഗവതം മാതാജി. ഭാഗവതം അല്ലേ? ഭാഗവതം അത് ചൊല്ലാൻ പറയണ്ടായിരുന്നു രാവിലെ. എനിക്കറിയണ്ടായിരുന്നു. ചതുശ്ലോകി ഭാഗവതം. ഹരേ കൃഷ്ണ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചൊല്ലിക്കണേന്ന്. ജപം കഴിഞ്ഞിട്ട് അത് ചൊല്ലിക്കൊള്ളണം നിർബന്ധമില്ല. അതൊക്കെ ഒന്ന് ഭാഗവതത്തിന്റെ ഒന്ന് ചൊല്ലിക്കഴിഞ്ഞാല് ആ ചതുശ്ലോകി ഭാഗവതം ചൊല്ലിക്കഴിഞ്ഞാല് ഇതെല്ലാതും ചൊല്ലി കിട്ടി എന്നുള്ളൊരു ഇതല്ലേ. ഭാഗവതവും കൂടി നമ്മള് അറ്റൻഡ് ചെയ്തുന്ന് വായിക്കുന്ന ഫലം കിട്ടുമല്ലോ. അതാണ്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മൾ 17-ാം അധ്യായത്തിൽ തന്നെ ഭഗവത്ഗീത അവസാനിക്കുകയാണ് ചെയ്യണത്. നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതനെ കുറിച്ച് ഒരു സംക്ഷിപ്ത രൂപം 2-ാമത്തെ അധ്യായത്തിലൂടെ നാം മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള അധ്യായങ്ങളൊക്കെ തുടങ്ങിയത്. അതുപോലെ 17-ാമത്തെ അധ്യായം വന്നപ്പോൾ നമ്മൾ ശരിക്കും ഭഗവാന്റെ ആ വിശദീകരണമൊക്കെ അവസാനിച്ചു. എന്നിട്ടൊരു ക്രോഡീകരണമാണ്. എല്ലാം പഠിച്ച കാര്യങ്ങള് ഒന്നുകൂടി ക്രോഡീകരിക്കാണ് 18-ാം അധ്യായത്തിലൂടെ. അതാണ് 18-ാം അധ്യായത്തിന്റെ പ്രത്യേകത. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്നൊക്കെ നമ്മൾ 17-ാം അധ്യായത്തിലൂടെ മനസ്സിലാക്കി. ഭഗവത്ഗീതയില് എല്ലാ അധ്യായത്തിലും അത് ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായത്തിലും ഇങ്ങനെ എന്താണ്, ഭഗവാനെ പ്രാപിക്കലാണ്, ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ, നമ്മുടെ ജീവാത്മാവിന്റെ ലക്ഷ്യം ഭഗവാനിലേക്ക്, ആ പരിപൂർണതയിലേക്ക് എത്തണമാണ്. അപ്പൊ അതുകൊണ്ട് ഭക്തിയുത സേവനമാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്നാണ് എല്ലാ അധ്യായത്തിലും ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. ഇനി ആദ്യത്തെ 6 അധ്യായങ്ങള് ഭക്തിഭരിതമായ സേവനത്തിനാണ് പ്രാമുഖ്യം നൽകിയത്. യോഗിനാം അഭിസർവേഷാം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഭഗവാനിൽ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് യോഗികളിൽ വെച്ച് ശ്രേഷ്ഠൻ. ഇതൊക്കെയാണ് നമ്മൾ ആദ്യത്തെ അധ്യായങ്ങളിലൂടെ പഠിച്ചത്. പിന്നീടുള്ള 6 അധ്യായങ്ങളില് വിശുദ്ധമായ ഭക്തിയുത സേവനത്തിന്റെ സ്വഭാവവും പ്രവർത്തന രീതിയും ഒക്കെ വിശദീകരിച്ചു. അതിനുശേഷമുള്ള 6 അധ്യായങ്ങളില് ജ്ഞാനം, ത്യാഗം, ഭൗതിക ആധ്യാത്മിക പ്രകൃതികളുടെ പ്രവർത്തന രീതി, ഭക്തിയുത സേവനം, ഇതൊക്കെ വിവരിച്ചു. ലാസ്റ്റ് 6 അധ്യായത്തില് പരമപുരുഷനായ മഹാവിഷ്ണുവിന്റെ പ്രതീകമാണ് ഓം തസ്സത് എന്ന വാക്കുകൾ ഉച്ചരിച്ചു വേണം സകല കർമ്മങ്ങളും ചെയ്യാനായിട്ട്. നമ്മളിപ്പോ വായിക്കുമ്പോഴായാലും വായന കഴിയുമ്പോഴും ഇതെല്ലാം ഭഗവാന് വേണ്ടി എന്ന് വിചാരിച്ചുകൊണ്ട് ഓം തത്സത് പറയും. അപ്പൊ ഈ നിർദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ അവസാനം ഈ അധ്യായം സമാപിക്കാൻ പോകുന്നത്. അപ്പോൾ ഭക്തിയുത സേവനമല്ലാതെ മറ്റൊന്നുമല്ല ജീവിതത്തിന്റെ പരമ ഉദ്ദേശം എന്ന് സ്ഥാപിച്ചിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് 2-ാം അധ്യായത്തിൽ എന്ന പോലെ 18-ാം അധ്യായത്തിലും ഈ ഉപദേശങ്ങളുടെ എല്ലാം സംക്ഷേപ രൂപമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ത്യാഗവും പിന്നെ ത്രിഗുണാത്മകമായ, ത്രിഗുണാതീതമായ, ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുകയാണ് ജീവിതത്തിന്റെ ഉദ്ദേശം എന്നുമാണ് ഭഗവത്ഗീത ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് എല്ലാ അധ്യായങ്ങളിലൂടെയും ഭഗവാൻ വിവരിച്ചു തരുന്നത്. 2 വ്യത്യസ്ത വിഷയങ്ങളായ ത്യാഗം, സന്യാസം, ഇതും കൂടി അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നു. ഈ 2 വാക്കുകളുടെ അർത്ഥമാണ് ഈ അധ്യായത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തില് ഭഗവാനെ സംബോധന ചെയ്യാൻ ഉപയോഗിക്കണ ശ്ലോകം നോക്കാം. നമുക്ക് സന്യാസത്തിന്റെ പരിപൂർണത, അതാണ് ഇവിടെ അധ്യായം 10. അർജുന വാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്സ ച ഹൃഷീകേശ പൃഥക്കേശി നിഷൂദനഃ. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ഋഷികേശെന്നും കേശി നിഷൂദന എന്നാണ് 2 വാക്കുകള് അർജുനൻ ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്നത്. മഹാബാഹുവായ കൃഷ്ണ, കേശി എന്ന അസുരനെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമാണ്. ഋഷികേശൻ എന്ന് വെച്ചാല് ഇന്ദ്രിയങ്ങളുടെ നാഥൻ. നമ്മളെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷെ ഭഗവാനാണ് ആ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥൻ. അതുകൊണ്ട് ഭഗവാനെ എന്ത് വിളിക്കും? ഋഷികേശൻ. അതേപോലെ കേശി നിഷൂദന, കേശി എന്ന അസുരനെ നിഗ്രഹിച്ചവന്. സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും 2 കാര്യങ്ങളാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. ഒന്ന് സന്യാസം, സന്യാസത്തിന്റെയും ത്യാഗത്തിന്റെയും, ത്യാഗം, സന്യാസം, ഇവയെ കുറിച്ച് അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നു. അതാണ് അതിന്റെ ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. ഇനി ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറയാണ്, കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഃ.
ശ്രീ ഭഗവാൻ വാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ച എന്ന് വെച്ചാൽ ആഗ്രഹം, ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. എന്താണ് സന്യാസം? ഭൗതിക വാഞ്ച, നമുക്ക് കുറെ പണം വേണം, വലിയ വീട് വേണം, കുറെ ജോലി വേണം, നല്ല മക്കൾക്കൊക്കെ ജോലി വേണം, അങ്ങനെയൊക്കെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതാണ് സന്യാസം. നമ്മള് ഭഗവാനിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചേ മതിയാവും. നമ്മൾ ആത്മീയ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അതീന്ദ്രിയ ആഗ്രഹങ്ങൾ വെച്ച് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങുമ്പോൾ നമ്മളുടെ ഈ ജീവിതം നയിക്കാൻ വേണ്ടിയുള്ള ഭൗതിക കാര്യങ്ങൾ, നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് പൂർവകർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഭൗതിക അനുഗ്രഹങ്ങള് ഭഗവാൻ തനിയെ നമ്മൾക്ക് നൽകും. അപ്പൊ നമ്മൾ അതിന് ആഗ്രഹം വെക്കേണ്ട കാര്യമില്ല. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗം എന്ന് വിളിക്കുന്നത്. എന്താണ് ത്യാഗം? സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ നമ്മുടെ ധർമ്മത്തിനനുസരിച്ച് നമ്മുടെ കർമ്മം ചെയ്യുക, ഫലം എന്ത് കിട്ടിയാലും അത് ഭഗവാനിൽ സമർപ്പിക്കുക. കിട്ടിയാലും സന്തോഷം, കിട്ടിയില്ലെങ്കിലും അതിലും സന്തോഷം എന്നുള്ളൊരു മനസ്ഥിതിയിലേക്ക് നമ്മൾ ഉയരണം. അപ്പൊ സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ കർമ്മത്തിനനുസരിച്ചാണ് നമ്മൾക്ക് ഫലം കിട്ടുക. അപ്പൊ അതിനു വേണ്ടി വെറുതെ കിടന്ന് ബുദ്ധിമുട്ടി നമ്മുടെ വിഷമിച്ച് ഓടി നടന്ന് എല്ലാ ജോലികളും വാരിവലിച്ച് ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ ധർമ്മത്തിനനുസരിച്ചുള്ള കർമ്മങ്ങള് കൃത്യമായിട്ട് ചെയ്യാൻ വേണം. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. ഇതൊക്കെ ചിലരാണ് പറയുന്നത്, ഭഗവാൻ പറയുന്നു എന്നല്ല പറയുന്നത്. ചില ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. ഇനി ഭഗവാൻ തന്റെ അഭിപ്രായം ഭഗവാൻ പിന്നീട് പറയും. ഇതൊക്കെ ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. എന്നപ്പോ ഇതൊന്നും ഭഗവാന്റേതായിട്ടുള്ള ഒരു അഭിപ്രായമല്ല അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാണ്. എന്ത് കർമ്മം ചെയ്താലും അതിനൊരു ഫലം ഉണ്ടെങ്കിൽ അത് ദോഷകരമാണ്, അത് ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ഇനിയോ ഹരേ കൃഷ്ണ. നാലാമത്തതിലില്ല. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷഭ്യാക്ര ത്രിവിധ സംപ്രകീർത്തിത. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാണ്. പുരുഷ വ്യാക്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ത്യാഗവും സന്യാസത്തിനെയും പറ്റിയാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ ഭഗവാന്റെ അഭിപ്രായം ഇനി പറയാണ്. ത്യാഗം 3 തരത്തിലുണ്ട്. ഭഗവാൻ നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങൾ, വേദങ്ങൾ ഇവിടെ ഭഗവാൻ സന്നിഹിതനായിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ വാക്കുകളാണ് നമ്മൾ അന്തിമമായി കരുതണം. പ്രകൃതിയുടെ ത്രിഗുണത്തെ അടിസ്ഥാനമാക്കി എല്ലാ കർമ്മങ്ങളും ത്രിഗുണത്തിന് അടിസ്ഥാനമാണ്. നമ്മുടെ സ്വഭാവവും ത്രിഗുണത്തിന് അടിസ്ഥാനമാണ്. ഇതെല്ലാം നമ്മൾ 17-ാം അധ്യായത്തിലൂടെ മനസ്സിലാക്കി. ഇനി ത്രിഗുണത്തെ അടിസ്ഥാനപ്പെടുത്തി എപ്രകാരമാണോ ത്യാഗ പ്രക്രിയ നടക്കുന്നത് അപ്രകാരം തന്നെ വേണം അതിനെ വിലയിരുത്താൻ എന്നാണ് ഭഗവാന്റെ മതം. ഇതാണ് 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 5-ാമത്തെ ശ്ലോകം നോക്കാം. ജ്ഞാന ദാന തപകർമ്മ നത്യാജം കാര്യമേവ തത് യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവല്ല. നേരത്തെ ഋഷിമാര് പറഞ്ഞ പോലെ ഭഗവാനും പറയാണ്, യജ്ഞവും ദാനവും തപസ്സും ഈ കർമ്മങ്ങളൊന്നും ഉപേക്ഷിക്കേണ്ടവയല്ല. അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് അവ 3. ഇതെല്ലാം മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നു. അപ്പൊ മഹാത്മാവല്ലാത്ത പതിതാത്മാക്കളായ നമ്മൾ എന്തായാലും ഇതെല്ലാം ചെയ്തിരിക്കണം. ഇനി യജ്ഞം, ദാനം, തപസ് അതെല്ലാം നമ്മൾ അനുഷ്ഠിക്കണം.
ഇനി 6-ാമത്തെ ഇതില് കൊടുത്തിട്ടില്ല, നമ്മുടെ നോക്കാം. ഏതാന്യപിതു കർമാണി സംഘം ത്യക്ത ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫല ഉദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ അത് അത്ര പ്രാധാന്യമില്ലാത്തതുകൊണ്ടാണ് ഇതിൽ ആ ശ്ലോകം കൊടുക്കാത്തത്. അതെല്ലാം കൃത്യമായിട്ട് നിറവേറ്റണം. ഇനി 7-ാമത്തെ ശ്ലോകം നോക്കാം. അപ്പൊ ഭക്തിയുത ഭഗവത് സേവനത്തിന് സഹായകമാവുന്നത് എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തൻ അത് സ്വീകരിച്ചിരിക്കണം. ഇനി ശ്ലോകം 7. നിയതസ്യ സുത്തു സംന്യാസ കർമ്മണോ നഭത്യതേ മോഹാത്തസ്യ പരിത്യാഗസ്താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. നമ്മൾക്കുള്ള ആവശ്യമുള്ള കർമ്മങ്ങൾ, ഇപ്പൊ നമ്മളൊരു ഗൃഹസ്ഥനാണ്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സപ്താഹം നടക്കുന്നുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് നമ്മൾ സപ്താഹത്തിൽ പോയിരുന്ന് അയ്യോ അത് ഭഗവാന്റെ കാര്യമാണെന്നും പറഞ്ഞാൽ അവിടെ പോയിരുന്ന് അത് ചെയ്യുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അതേസമയം വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് നമ്മൾ പോയി അവിടെ ഇരുന്നാൽ നമ്മൾക്ക് നമ്മുടെ കർമ്മങ്ങള് നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് പോകരുത്. നിയത കർമ്മങ്ങളെ ശരിക്കും നിശ്ചയിച്ചുറച്ച് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചത്. ഇപ്പൊ ഇത്രയും ഭഗവത്ഗീതയൊക്കെ പഠിച്ചു. അതുകൊണ്ട് ഇനി നമ്മളുടെ ആ ആശ്രമത്തിനനുസരിച്ച്, ഗൃഹസ്ഥാശ്രമമാണെങ്കിൽ അതിനനുസരിച്ചുള്ള കർത്തവ്യങ്ങളൊന്നും നിറവേറ്റാതെ നമ്മളൊരു ബുക്കും കക്ഷത്തിൽ വെച്ച് പോയി സപ്താഹവേദികളിൽ പോയി ഇരുന്ന് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരിക, ഇവിടെ വന്നിരുന്ന് നാമം ചൊല്ലുക, അത് മാത്രമായാല് നമ്മൾ അത് തമോ ഗുണത്തിലുള്ള കർമ്മമാണ്. നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാന്ന് ഭഗവാൻ തന്നെ പറയുന്നു. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതമായും ഫലം ഉദ്ദേശിക്കാതെയും തൻ്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം അത് സാത്വികമാണെന്ന് 9-ാമത്തെ ശ്ലോകത്തിൽ പറയണ. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. നമ്മൾ വെറുതെ ഒരുത്തില് ഇരിക്കണം, ഭഗവാനെ ഒന്നും ഇത് ചെയ്യണില്ല, നമ്മൾ വെറുതെ മടി പിടിച്ച അവിടെ ഇരിക്കുകയാണെങ്കിൽ, ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരുന്നാൽ അതും രാജസം അല്ലെന്നുണ്ട് താമസത്തിൽ വിടും. ഇത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നമ്മെ നയിക്കുകയില്ല. അപ്പൊ 7-ാമത്തെ ശ്ലോകത്തില് വിധിച്ച പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ, കാരണം എന്തെങ്കിലും വ്യാമോഹം കൊണ്ട് നമുക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെയൊക്കെ നടന്നാൽ മതി എന്നാണ്, അത് തമോ ഗുണം. ഇനി 8-ാമത്തെ ശ്ലോകത്തിലും വിധിച്ച പ്രവർത്തനങ്ങളൊന്നും നമ്മൾ ചെയ്യണില്ല, ക്ലേശം അല്ലെ ഭയം കാരണം, അയ്യോ അത് ചെയ്താല് അത് ശരിയായില്ലെങ്കിലോ എന്ന് വിചാരിച്ച് അത് ചെയ്യാതിരിക്കുക, അല്ലെ പേടിച്ചോണ്ട് അത് തെറ്റായി പോകുമെന്ന് വിചാരിച്ച് ചെയ്താണ്ട് അത് രാജസ ഗുണം ആണ് ഉള്ളവരാണ്. ഇനി എല്ലാം വിധിച്ച പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നു, അത് നമ്മുടെ കർത്തവ്യമാണെന്ന് കരുതിക്കൊണ്ട് ചെയ്യണമെങ്കിൽ അത് സത്വഗുണത്തിലേക്ക് എത്തും. അതാണ് ഈ ടേബിളിലൂടെ മനസ്സിലാക്കി തരുന്നത്. ശ്ലോകം 7, 8, 9 അങ്ങനെയാണ്. നമ്മള് എല്ലാ കർമ്മങ്ങളും, വിധിച്ച കർമ്മങ്ങള് കർത്തവ്യബോധത്തോടുകൂടി ചെയ്യണം. അതാണ് സത്വഗുണത്തിലുള്ള കർമ്മം. ഹരേ കൃഷ്ണ. ഇനി നോക്കാം, സാത്വികൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ശരിയായ ത്യാഗത്തിന്റെ ലക്ഷണം എന്താണ്? അല്ലെ ബുദ്ധിമാനായ ത്യാഗി ആരാണ്? സാത്വികൻ എന്താണ്? അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. ഇത് എനിക്ക് പറ്റിയ ജോലിയല്ല, അതുകൊണ്ട് ഞാനിത് ചെയ്യില്ല എന്ന് കരുതി അശുഭകർമ്മങ്ങളോട് വെറുപ്പോട് കൂടിയിരിക്കുക. അല്ലെ ശുഭകർമ്മങ്ങളാണെങ്കിൽ അത് കുറെ കിട്ടിയാല് അത് മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ശുഭകർമ്മങ്ങളിൽ ആസക്തി തോന്നാത്തവനാണ് സാത്വികൻ. അപ്പൊ അശുഭകർമ്മവും ശുഭകർമ്മവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാതെ അത് തൻ്റെ വിധിക്കപ്പെട്ട കർമ്മം അത് ഏറ്റെടുക്കാം. അതേപോലെ കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം അദ്ദേഹത്തിന് ഇപ്പൊ തീർന്നിരിക്കുക. ആരോടും വെറുപ്പുണ്ടാവില്ല. തൻ്റെ ശരീര ക്ലേശങ്ങളോടുകൂടി പോലും, ഇപ്പൊ നമ്മൾക്ക് പനി വന്നു, അല്ലെങ്കിൽ ശരീരത്ത് നല്ല കഴപ്പ്, പറഞ്ഞു ഓ എന്തൊരു നാശം, ഏത് നേരവും വയ്യായാണ്, അങ്ങനെയൊക്കെ പറയാണ്ട് ഇതൊക്കെ നമ്മൾ എന്തോ മുജ്ജന്മ ദുരിതം കൊണ്ടാണ്
അതൊക്കെ അങ്ങനെ തീരും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പെരുമാറുക. ആരോടും ഒരു വെറുപ്പില്ല, ഇതെല്ലാം എൻ്റെ കർമ്മഫലം എന്ന് വിചാരിച്ചുകൊണ്ട് ഇതൊക്കെ ഭഗവാന്റെ നാമം ചൊല്ലിയാൽ തീരും, അല്ലെങ്കിൽ മരുന്ന് മേടിച്ച് വയ്ക്കുക, എല്ലാം ഭഗവാൻ തന്നെ മാറ്റുന്നല്ല. ആവശ്യത്തിന് കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി ചെയ്തു നോക്കുക. ചെയ്തിട്ടും മാറാത്തതാണെങ്കിൽ മുജ്ജന്മ ദുരിതമാണെന്ന് വിചാരിക്കുക. അപ്പൊ തൻ്റെ ശരീര ക്ലേശങ്ങളോട് പോലും ഒരു വെറുപ്പ് ഇല്ലാതെ വരിക. തക്ക കാലദേശങ്ങളിൽ പ്രവർത്തിക്കണം. ഏത് കാലത്തിനനുസരിച്ച്, ഇപ്പൊ ചൂടാണോ തണുപ്പാണോ, അപ്പൊ അതിനനുസരിച്ചുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യും. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ പ്രവർത്തിക്കുന്നവര് കർമ്മത്തെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും അവർക്ക് തീർന്നിരിക്കും. അങ്ങനെയുള്ളവരാണ് സാത്വികന്മാർ. എപ്പോഴും കംപ്ലൈന്റ് ബോക്സ് ആയിട്ട് നമ്മൾ ഒരിക്കലും നടക്കരുത്. വീട്ടിലുള്ളവരൊക്കെ അതൊക്കെ ആദ്യം കേൾക്കാൻ ഇത്തിരി ഒരു സന്തോഷത്തോട്, ആണോ അമ്മയ്ക്ക് വയ്യേ അങ്ങനെയൊക്കെ ചോദിച്ചൊക്കെ മക്കൾ ചിലപ്പോൾ അരിയത്ത് വന്നിരിക്കും. പക്ഷെ എപ്പോഴും നമ്മള് വയ്യ എന്ന് പറഞ്ഞാല് കേട്ട ഭാവം വയ്ക്കൂല. അത് ഹസ്ബൻഡ് ആയാലും അല്ലെ ഹസ്ബൻഡ് പറഞ്ഞ ഭാര്യമാരായാലും മക്കളായാലും കുറച്ചൊക്കെ അവർക്ക് മനസ്സിലായില്ല നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെയാണ് അനുഭവപ്പെടുന്നത്. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. അത് ആരും പിന്നെ വില വെക്കാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങും. അവര് വിചാരിക്കും എപ്പം നോക്കിയാലും രോഗമാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് അവരതിനെ അവഗണിക്കും. അപ്പൊ അങ്ങനെ ഇല്ലാണ്ട് ശുഭകർമ്മങ്ങളോട് വെറുപ്പ് തോന്നരുത്, അശുഭകർമ്മങ്ങളോട് വെറുപ്പ് തോന്നരുത്, ശുഭകർമ്മങ്ങളിൽ വളരെ ആസക്തിയും തോന്നരുത്. കർമ്മത്തെക്കുറിച്ച് സംശയങ്ങളെല്ലാം മാറണം. എങ്ങനെ? ആരോടും വെറുപ്പ് പാടില്ല, തൻ്റെ ശരീരക്ലേശങ്ങളോട് പോലും. പിന്നെ തക്ക കാലദശ, ഏത് സമയമാണോ ആ സമയത്ത് എന്താണോ ചെയ്യാനുള്ളത് അത് നമ്മൾ ചെയ്തിരിക്കുക. തങ്ങളുടെ പ്രവൃത്തിയുടെ ക്ലേശഫലങ്ങളെ ഭയപ്പെടാതെ പ്രവർത്തിക്കുക. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമാനായ ത്യാഗി, ശരിയായ ത്യാഗത്തിന്റെ ലക്ഷണമാണ് പറഞ്ഞത്. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ച് സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും, അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത് അനുഭവിക്കേണ്ടി വരില്ല. ഹരേ കൃഷ്ണ. അടുത്തത് വിഭാഗം 2 സാഖ്യയുടെ വേദാന്തത്തിന്റെ ഉപസംഹാരം. പരമാത്മാവ്, അത് 13 തുടങ്ങി 18 വരെയുള്ള ശ്ലോകങ്ങള് കൃഷ്ണൻ വേദാന്തത്തെ ഉദ്ധരിക്കുകയും 5 ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. ബന്ധിതരാകാതെ നമ്മൾ പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മളെ സഹായിക്കാനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഈ ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരമാത്മാവാണ്. പരമാത്മാവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അവന്റെ പ്രവർത്തനത്തോടുള്ള പ്രതികരണങ്ങൾ ഒരാളെ ബാധിക്കില്ല. അപ്പം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ സന്നദ്ധനായാല് നമ്മളുടെ ആ പ്രവർത്തനം ചെയ്തതിന്റെ പ്രതികരണങ്ങള് നമ്മളെ ബാധിക്കില്ല. ഇനി 18 13 14 മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണമനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. 5 കാരണങ്ങളാണ് നമ്മൾക്ക് കർമ്മനിർവഹണത്തിനുള്ളത്. ഏതൊക്കെയാണ്? അധിഷ്ഠാനം എന്ന് വെച്ചാൽ ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ അതായത് ജീവാത്മാവ്, കരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, നമ്മൾ അതിനുവേണ്ടി ചെലവഴിക്കുന്ന ശ്രമങ്ങള്, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഏതൊക്കെയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ എന്ന് കാണാം. 1 അധിഷ്ഠാനം എന്ന് വെച്ചാൽ ശരീരം, നമ്മുടെ ഈ ശരീരം. കർമ്മം ചെയ്യുന്ന ആൾ ജീവാത്മാവ്, കരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, നമ്മൾ എന്തെല്ലാം ശ്രമങ്ങളാണ് ആ കർമ്മം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്, അത്. പിന്നെ പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഇനി 15ാമത്തെ ശ്ലോകം നോക്കുക. ശരീരവാഗ്മനോഭിർയത് കർമ്മ പ്രാരഭതേ നരഃ ന്യായം വാ വിപരീതം വാ പശ്യൈതേ തസ്യ ഹേതവഃ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തൻ്റെ ശരീരം, വാക്ക്, മനസ്സ്, ഇന്നലെ നമ്മ പറഞ്ഞാണ് ശരീരം, വാക്ക്, മനസ്സ് അതൊക്കെ
അതിനൊക്കെ തപസ്, അങ്ങനെയുള്ള തപസ്സുകളെ പറ്റി കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. ഈ 5 ഘടകങ്ങളാണ് നമ്മുടെ എല്ലാ പ്രവൃത്തിക്കും കാരണം. ശരീരം, മനസ്സ്, പരമാത്മാവ്, ഉദ്യമം, അങ്ങനെ തുടങ്ങി 5 കാരണങ്ങൾ നേരത്തെ പറഞ്ഞത്. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലമീതുയ പശ്യത്യകൃത ബുദ്ധിത്വാൻ സ പശ്യതി ദുർമതിഹി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് എന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾ സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല. ഏതൊക്കെ? ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, കരണങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ്, ഇതൊന്നും ഈ 5 കാരണങ്ങളെയും കൂസാതെ ഞാൻ തന്നെയാണ്, ഈ ജീവാത്മാവ്, ഞാനാണ് ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ ഫലമൊക്കെ എനിക്ക് തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. പരമാത്മാവുണ്ട്, ഇന്ദ്രിയങ്ങളുണ്ട്, അതിനുള്ള ഉദ്യമമുണ്ട്, ശരീരം, ഇതെല്ലാം അതിൽ പെടുന്നതാണ്. അയാൾക്ക് സംഗതികൾ യഥാർത്ഥതം കാണാനും കഴിയില്ല. അപ്പൊ നോക്കുക, എങ്ങനെയൊക്കെയാണ് നമ്മൾ സഹകരിച്ച് ശരീരം, മനസ്സ്, വാക്ക്, ഈ ഇന്ദ്രിയങ്ങൾ കർമ്മത്തിന്റെ ഉപകരണങ്ങളാണ്. അധിഷ്ഠാനം എന്ന് വെച്ചാൽ ശരീരം. പരമാത്മാവ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഭഗവാന്റെ ഇഷ്ടത്തിനനുസൃതമായി അനുമതിയെ ആശ്രയിച്ചിരിക്കുന്നു. പിന്നെ ജീവാത്മാവ്, കർമ്മം ചെയ്യുന്ന ആളാണ് ജീവാത്മാവ്. പ്രയത്നം, അതാണ് പറഞ്ഞത് ഉദ്യമം എന്ന് പറയുന്നത്, ശാസ്ത്ര നിർദ്ദിഷ്ടമായ കർമ്മം ചെയ്യണമെങ്കിൽ. പിന്നെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാണുന്നു, കേൾക്കുന്നു. ശാസ്ത്രത്തിന് നിർദ്ദിഷ്ടമായി വിരുദ്ധമായ കർമ്മം നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ശാസ്ത്ര നിർദ്ദിഷ്ടമായ കർമ്മം ചെയ്യണം. അപ്പൊ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ന്യായവും അന്യായവുമായ ഏതൊരു പ്രവൃത്തിയും എന്നിവയാൽ ചെയ്യുന്നു. നമ്മൾക്ക് ന്യായമായാലും അന്യായമായും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന് ശരിയായ ഫലം ലഭിക്കും. ഇനി ത്രിഗുണങ്ങൾ, ത്രിഗുണങ്ങൾ 5 ഘടകങ്ങൾക്ക് അനുസൃതമായി ഒരാളുടെ പ്രവൃത്തി, ഭൗതിക പ്രവൃത്തിയുടെ ത്രിഗുണങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നു. ഇതിൽ ഉൾപ്പെടുന്നു ഒരാളുടെ അറിവ്, പ്രവർത്തനം, പ്രവർത്തന പ്രകടനം, ധാരണ, ദൃഢനിശ്ചയം, സന്തോഷം. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ ത്രിഗുണങ്ങളാലാണ് നിർവഹിക്കപ്പെടുന്നത്. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനമുണ്ട്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ക്രോഡീകരണമാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കി ഒന്നും കൂടി ഉറപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അസംഖ്യം രൂപങ്ങളിൽ 20ാമത്തെ ശ്ലോകത്തിൽ പറയണം, അസംഖ്യം ജീവങ്ങളെ സർവഭൂതേഷു ഏനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനമാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. എല്ലാത്തിലും പല രൂപങ്ങളിൽ നമ്മൾ കാണപ്പെടുന്നു. പശുവായും മൃഗങ്ങളായും മനുഷ്യനായും പാമ്പുകളായും അങ്ങനെ പല രൂപങ്ങളിൽ കാണപ്പെടുന്നെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും എല്ലാത്തിലും ഈ സചര അചര എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതി, എല്ലാത്തിലും ജീവാത്മാവുണ്ട് എന്ന് കാണാൻ കഴിയുന്ന ജ്ഞാനം, ആ അറിവ് ഏതാണോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ്. അപ്പൊ ആനയുടെ ശരീരത്തിൽ വലിയൊരു ജീവാത്മാവ് ഇരിക്കുകയാണ്, മനുഷ്യരില് ചെറുതാണ്, അതിനെല്ലാം ഒരു അമീബയില് അതിനേലും ചെറുതാണ്. അങ്ങനെയല്ല, എല്ലാവരിലും ഒരേ വലിപ്പത്തിലുള്ള ജീവാത്മാക്കളാണുള്ളത്. ഓരോ ശരീരത്തിനും വെവ്വേറെ തരത്തിലുള്ള, അത് അവയുടെ പ്രവൃത്തിക്കനുസരിച്ചാണ് ശരീരം നേടിയത്. കഴിഞ്ഞ മുജ്ജന്മത്തിലെ പ്രവൃത്തിക്കനുസരിച്ചുള്ള ഒരു ശരീരമാണ് ഓരോ ജീവികളും നേടിയത് എന്ന് ആണ് മനസ്സിലാക്കേണ്ടത്. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ് എന്ന് നീ മനസ്സിലാക്കണം. അങ്ങനെയുള്ളത് രാജസം. ഇനി താമസോ, കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയെന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതായ അറിവ് തമോ ഗുണാത്മകമാണ്. ഒന്നിലും ഒരു അറിവൊന്നുമില്ലാതെ നിസ്സാര കാര്യം അതാണ് ഏറ്റവും വലുത് എന്ന് വിചാരിച്ച് നടക്കുന്നവര്
വേറെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടൊരു ജിജ്ഞാസയൊന്നുമില്ല. അങ്ങനെയുള്ളൊരു തമോ ഗുണാത്മകങ്ങളാണ്. ഭൗതിക പ്രകൃതിയുടെ അത് നേരത്തെ പഠിച്ച കർമ്മത്തിന്റെ തന്നെ വീണ്ടും പറയണ 23-ാമത്തെ ശ്ലോകത്തില് അനാസക്തമായും നിയതം സംഗരഹിതം അരാഗദ്വേഷകൃതം അഫലപ്രപ്സുന കർമ്മ സ്വാത്വികമുച്ചതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും. ഇത് തന്നെയാണ് ഭഗവാൻ പിന്നെയും പിന്നെയും പറയണത്. അനാസക്തം, നമ്മളെ ഒന്നിലും ആസക്തരാവരുത്. ആസക്തി എന്ന് വെച്ചാല് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം. അങ്ങനെ രാഗദ്വേഷരഹിതം, കൂടുതൽ ഇഷ്ടവും പാടില്ല, കൂടുതൽ ദേഷ്യവും പാടില്ല, ഫലാസക്തി പാടില്ല. നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസകർമ്മം. എന്തായാലും ഈ ജോലികളൊക്കെ മുഴുവൻ തീർത്തിട്ട് എനിക്ക് പ്രമോഷൻ ലഭിക്കണം, അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയും പകലും ഒക്കെ അതിന്റെ ഫലം കിട്ടാൻ വേണ്ടി ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ യുഗത്തില് ഈ മൾട്ടി നാഷണൽ കമ്പനികളിലൊക്കെ ഏത് നേരവും യുവാക്കളിൽ നിന്ന് ജോലി ചെയ്ത് അവരെല്ലാം ഒരടിച്ചു പോണ തരത്തില്, അതായത് പ്രമോഷൻ കിട്ടണം, പൈസ കിട്ടണം, നല്ല പോസ്റ്റ് കിട്ടണം, അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഏത് നേരവും ജോലി ചെയ്ത് തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസകർമ്മം. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസം. മറ്റുള്ളവരെങ്ങനെ ബുദ്ധിമുട്ടിയാലും എനിക്ക് വേണം എല്ലാതും എന്ന് വിചാരിച്ചുകൊണ്ട് അവരെയൊക്കെ എന്ത് ചെയ്യാനും മടിയില്ലാതെ, കൊല്ലാനാണെങ്കിൽ കൊല്ലാൻ പോലും മടിയില്ലാതെ തനിക്ക് പണം കിട്ടണം, അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ മൂല്യം കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസം. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. ഒന്നും കൂടി വിശദമായിട്ട് പറയാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടിയും ജയ അപജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനെ ആണ് സാത്വികൻ. എങ്ങനെയാണ്? ഒന്നും ഈ സത്വരജ സമോ ഗുണങ്ങളൊന്നും ബന്ധപ്പെടാതെ മിഥ്യ അഹങ്കാരമില്ല, അഭിമാനം കുറഞ്ഞ് അതൊക്കെ ത്യജിച്ച് ഹരേ കൃഷ്ണ, അതൊക്കെ ത്യജിച്ച് അക്ഷോഭ്യനായിട്ട് പ്രവർത്തിക്കുന്നവൻ എത്രേ സാത്വികൻ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം വേണ്ടെന്ന് വെച്ച് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി നമുക്ക് നിയതമായ കർമ്മം കൃത്യമായിട്ട് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടും കൂടി ജയമായാലും പരാജയമായാലും ഭഗവാന്റെ ഇച്ഛ എന്ന് കരുതി പ്രവർത്തിക്കുന്നവൻ സാത്വികൻ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ഫലം അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവാണ് രാജസൻ. ഇനി എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങള്, വേദശാസ്ത്രങ്ങളിലൊന്നും പറയാത്ത കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസൻ ദുഃഖിതൻ കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഒരാളെ താമസൻ എന്ന് പറയുന്നു. നമ്മൾക്ക് ഈ വക ആളുകളെല്ലാം നമ്മുടെ ചുറ്റുപാടും ഓരോരുത്തരിലും നമ്മൾക്ക് ദർശിക്കാൻ സാധിക്കും. നമ്മളിൽ തന്നെയും ആ ഗുണങ്ങളെ പല സമയത്തും പൊന്തി വരികയും ചെയ്യും. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. അങ്ങനെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വേർതിരിച്ചറിയാം. വിവേകശാലി എന്നാണ് മനുഷ്യരെ പറയുക, അല്ലെ? മൃഗങ്ങളും ഇതുപോലെയുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ വിവേകത്തോടു കൂടി ചെയ്യുന്നത് മനുഷ്യർക്ക് സാധിക്കും. അതുകൊണ്ടാണ് മനുഷ്യജന്മം പുണ്യമെന്ന് പറയുന്നത്. ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വിക ബുദ്ധി. പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസ ബുദ്ധി. അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത
കുറെ പ്രവൃത്തി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് രാജസ ബുദ്ധിയാണ്. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. ഒന്നും വേർതിരിച്ച അറിയാനില്ല, ആര് പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവില്ല. അജ്ഞാനമാണ് ഭരിക്കുന്നത്. ആരെയും കൂസാത്ത പ്രകൃതത്തിൽ തന്നിഷ്ടപ്രകാരം കർമ്മം ചെയ്യുന്നത് ആരാണ്? താമസ സ്വഭാവികൾ. നമുക്കിതെല്ലാം മനസ്സിലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഇനി ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. യോഗ ചെയ്തുകൊണ്ട് നമ്മളെ ഭക്തിയോഗം അല്ലെ കർമ്മയോഗം അല്ലെ അഷ്ടാംഗ യോഗം അതൊക്കെ ചെയ്ത് മനസ്സിനെ ദൃഢമാക്കി, ഒന്നും വേണ്ട, ഭഗവാനിൽ അങ്ങോട്ട് ചേരുക, അതാണ് യോഗം. അങ്ങനെ മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സാത്വികമാണ്. ആ നിശ്ചയത്തോടെ നമ്മൾ പ്രവർത്തി ചെയ്താല് അത് സാത്വിക ഗുണങ്ങളാണ്. അല്ലെ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥം, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, നമ്മള് അത് കൂടാതെ ഇതൊന്നൊക്കെ നിയന്ത്രിക്കുന്നതിന് പകരം അർത്ഥം, കാമം, മോക്ഷം അതൊക്കെ സ്വീകരിക്കുന്ന അവസ്ഥ, ആ ധർമ്മത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാല് അത് അത്യാസക്തിയാണ്. ആസക്തി കൊണ്ട് ഫലകാംക്ഷയായിത്തീരുന്നത് രാജസം. കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മദം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. ഇതിപ്പൊക്കെ എന്തുകൊണ്ട് പെട്ടെന്ന് നമുക്കിതൊക്കെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റുപാടും ഇതിനെല്ലാം ഉദാഹരണങ്ങളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഓരോ വീടുകളിലും പെട്ടെന്ന് തല്ലുകൊടുത്തും അതും ഇതൊക്കെ വരുന്നത്? നമ്മൾ അതൊന്നും നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും അടക്കാനുള്ള കഴിവ് നമ്മൾക്കില്ലാത്തത് കൊണ്ടാണ് സമൂഹത്തിൽ ഇത്രയധികം കുറ്റവാസനകളും കുറ്റകൃത്യങ്ങളും പെരുകണത്. ഹരേ കൃഷ്ണ. ന തദസ്തി പൃഥിവീം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യഥേഭിസ്യാത്രിഭിർഗുണൈഃ. എന്താണ്? ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ, അതായത് ബ്രഹ്മലോകം അത് തുടങ്ങിയാണ് ഭൗതിക ലോകം തുടങ്ങണം. ഏറ്റവും ഉപരിയായിട്ടുള്ളത് ബ്രഹ്മലോകം. ആ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ, അതുപോലെ ദേവലോകം, ഇതിലെല്ലാം പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങൾ, നമ്മുടെ ഭൗതിക ഈ ലോകം, ഭൂലോകം, ഇവിടെ ഒന്നും ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. എല്ലാവരും ഈ 3 ഗുണങ്ങള്, ഏതൊക്കെയാണ് 3 ഗുണം? സത്വഗുണം, അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. എല്ലാ ജീവാത്മാക്കളും ഈ 3 ഗുണങ്ങളില് അവരുടെ പാവകളി പോലെയാണ് അല്ലെ. ഓരോ ഗുണങ്ങള് മാറി മാറി അതിനനുസരിച്ച് പാവകളി പോലെ അവരിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് സ്വന്തമായിട്ട് ചിന്തിച്ച് സ്ഥിതപ്രജ്ഞനായിട്ട്, എന്നാ ഈ മായയ്ക്ക് മുകളിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. ആ ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ വേദങ്ങളിലൂടെയും ശാസ്ത്രഗ്രന്ഥങ്ങളിലൂടെയോ പറയുന്നതനുസരിച്ച് ചെയ്ത് ഭക്തിയോഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പാവകളി പോലെയുള്ള പ്രവർത്തനങ്ങൾ കുറയും. ഇനി തൻ്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്ന യഥാർത്ഥ ത്യാഗമാണ് പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാം, അതിന് സെന്റർ പോയിന്റ് ആയിട്ട് ആര് വെക്കണം? ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാം. ഇപ്പൊ അടുക്കളയിൽ നേരം വെളുത്തു കഴിഞ്ഞാൽ നമ്മൾക്കൊരു മൊബൈലിലൂടെ ഭഗവാന്റെ കീർത്തനം വെച്ചുകൊണ്ട് നമ്മുടെ ചെയ്യേണ്ട ജോലികളൊക്കെ ചെയ്യാം. അപ്പൊ എന്തായി? അത് ഭഗവാന്റെ ഒരു കീർത്തനം കേട്ടുകൊണ്ട് ഭഗവാനെ കീർത്തിച്ചുകൊണ്ടായി ആ പ്രവർത്തനമൊക്കെ. അങ്ങനെ നമ്മളുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുക. ഇവിടെ ഇത് തന്നെ ശുദ്ധിയാക്കണത്, വീട് ഒക്കെ ശുദ്ധിയാക്കണത് ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾക്ക് അതൊക്കെ ശുദ്ധിയായിട്ട് കൃത്യമായിട്ട് അതൊക്കെ വൃത്തിയാക്കി വെക്കണം എന്നൊരു ചിന്തയോടുകൂടി വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി വെക്കുക.
എല്ലായിടത്തും ശുദ്ധത. അങ്ങനെ ഭഗവാന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണം എന്നൊരു മനസ്സിൽ ചിന്തയോടുകൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. തൻ്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്ന യഥാർത്ഥ ത്യാഗമാണ് പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്ന ത്രിഗുണങ്ങളാണ്. എന്നിട്ടും നിഷ്കാമ കർമ്മയോഗത്തിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനായോ ശൂദ്രനായോ പ്രവർത്തിച്ച് ഏത് പ്രവൃത്തി ആയിക്കോട്ടെ, ബ്രാഹ്മണന്റെ പ്രവൃത്തി ആയാലും ക്ഷത്രിയന്റെ ആയാലും വൈശ്യന്റേതായാലും ശൂദ്രന്റെ പ്രവൃത്തി, ആ പ്രവൃത്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാം. നമ്മൾ വിചാരിക്കണം, ഞാൻ ബ്രാഹ്മണനൊന്നല്ലല്ലോ, പിന്നെ എന്തിനാ ഭഗവാനെ പൂജിക്കാൻ, എനിക്ക് പറ്റില്ല, ആ പൂജകളൊന്നും ഞാൻ പഠിച്ചിട്ടുള്ളതല്ല, അപ്പൊ അതുകൊണ്ട് എനിക്കത് ഇനി ഏത് ജന്മത്തിലാണോ ബ്രാഹ്മണനായിട്ട് ജനിക്കുന്നത് അപ്പം ചെയ്യാം എന്നൊക്കെ പല ചിന്തകളും, തെറ്റായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും. അതാണ് ഇതിൽ പ്രത്യേകം പറയണത്. ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനായോ ശൂദ്രനായോ പ്രവർത്തിച്ച് ആ പ്രവൃത്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ഈ ജോലി തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ തൊഴിൽ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. ഇപ്പൊ നമ്മൾ പറയണം, എനിക്ക് ഈ തൊഴില് താല്പര്യമില്ല, അതുകൊണ്ട് എനിക്ക് ഈ തൊഴിലൊന്നും വേണ്ട എന്ന് വിചാരിച്ച പലരും ഉണ്ട്. ചെറുപ്പക്കാര് അല്ലെ, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നില് ഡോക്ടറാവുക, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക, അല്ലെന്നുണ്ടെങ്കിൽ ഓഫീസറാവുക, ബാങ്കിൽ ജോലി കിട്ടുക, ബാങ്കിൽ ഒരു തൂപ്പുപണി കിട്ടിയാലും അതൊന്നും എൻ്റെ സ്റ്റാറ്റസിന് പറ്റിയതല്ല എന്ന് കരുതി കൊണ്ട് അതൊന്നും ചെയ്യാതിരിക്കുക. അതൊക്കെ വൈശ്യർക്ക് ചേർന്നതാണ്, അല്ലെന്നുണ്ടെങ്കിൽ അത് വേറെ ക്ഷത്രിയന് ചേർന്നതാണ്. യുദ്ധം ചെയ്യാൻ പോലും പട്ടാളത്തിൽ ചേരലൊക്കെ അതിനൊന്നും എനിക്ക് സാധിക്കില്ല. അങ്ങനെ അല്ലാതെ മാറ്റി വെച്ചിട്ട് നമുക്ക് കിട്ടിയ ഒരു സ്റ്റാറ്റസിനനുസരിച്ചുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നടന്ന് കാലം കഴിച്ച്, അപ്പൊ അങ്ങനെയുള്ള ഒരു തമോ ഗുണികളാണ് അല്ലെ. ഒരു ജോലിയും ചെയ്യാതെ നാം പഠിച്ചതിനനുസരിച്ച് ജോലി കിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ജോലിക്ക് പോണില്ല, അങ്ങനെ നടന്ന് ഈ നല്ലൊരു മനുഷ്യജന്മം വേണ്ടാന്ന് വയ്ക്കണം. അപ്പൊ ഒരാൾക്ക് ഇപ്പൊ ഏത് ജാതിയിൽ പെട്ട ആൾക്കും ബ്രാഹ്മണനായി തീരാ. അമ്പലങ്ങളില് ആ പണികള്, ജോലികള്, ഇത് പൂജകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഏതാൾക്കും അമ്പലങ്ങളിലായിട്ട് പൂജാരിയായിട്ടും എന്തായിട്ടും ജോലി കിട്ടും. പക്ഷെ നമ്മള് അതിനൊന്നും ശ്രമിക്കാതെ, അപ്പൊ ഈ ജോലി തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ തൊഴിൽ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. വിധിച്ച കർമ്മങ്ങളെ ഒരിക്കലും പാപകരമായ പ്രതികരണം ബാധിക്കില്ല. ആ വിധിച്ച കർമ്മം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്താല് അതിന്റെ പാപം, ഇപ്പൊ ബുച്ചേഴ്സ് ഉണ്ട് അല്ലെ, മൃഗങ്ങളെ കൊല്ലണവരുണ്ട്, അവർക്ക് അവരുടെ കുടുംബപരമായിട്ട് അല്ലെ പാരമ്പര്യമായിട്ട് കിട്ടിയ ജോലിയായിരിക്കും, അതവർ ചെയ്തു. അത് ക്രൂരമായ ഒരു മനസ്സോടെ ചെയ്താല് നമ്മൾക്ക് അതേ അവബോധം നമ്മൾക്ക് വരും. അതേസമയം എപ്പോഴും ഭഗവാനെ എനിക്കിങ്ങനെ ഒരു കർമ്മം, ഇത് എങ്ങനെയെങ്കിലും ഈ കർമ്മനിൽ നിന്ന് മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്താല് ഭഗവാൻ തന്നെ ആ കർമ്മത്തിൽ നിന്ന് വേറൊരു കർമ്മത്തിലേക്ക് നമ്മളെ മാറ്റിത്തരും. അപ്പോ ഒരിക്കലും അതായത് ഒരു ജീവനെ എടുക്കുന്നത് അത്ര നല്ല കർമ്മമല്ല. അപ്പൊ അത് ചെയ്യാതെ നമ്മുടെ മനസ്സുകൊണ്ട് അത് ആഗ്രഹിച്ചാൽ അതിൽ നിന്ന് നമ്മള് വിടുതൽ കിട്ടും. ഇനി നോക്കാം. ശമോദമസ്തപശൗചം ശാന്തിരാർജവമേവച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ബ്രാഹ്മണരുടെ സ്വഭാവം എന്തൊക്കെയാണ്? ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷങ്ങൾ. ഇനി ബ്രാഹ്മണരായിട്ട് ജന്മം കൊണ്ട് ബ്രാഹ്മണരായിട്ട് ഈ വിശുദ്ധത ഒന്നും സ്വഭാവത്തിൽ ഇല്ലെങ്കിൽ അവർ ശൂദ്രരെക്കാൾ താഴേക്ക് പോകും. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം, ഇതാണ് ബ്രാഹ്മണരുടെ പ്രവൃത്തികളുടെ ഗുണവിശേഷങ്ങൾ. ഇതെല്ലാം നമ്മൾ കേട്ട് മറ്റു അധ്യായങ്ങളിലൂടെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറയുന്നതാണ്. ശൗര്യം, തേജോ, ധൃതർദാക്ഷ്യം, യുദ്ധേ ചാപ്യപലായനം, ദാനമീശ്വര ഭാവശ്ച, ക്ഷാത്രം കർമ്മ സ്വഭാവജം, പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. ഇപ്പൊ ഒരു പട്ടാളക്കാരനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പല സാഹചര്യങ്ങളിലാണ് അതിർത്തിയിൽ നിന്നിട്ട് പല കാലാവസ്ഥകളൊക്കെ
തരണം ചെയ്തുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ ഇതെന്റെ ജോലിയാണ്, ഇതെന്റെ കർമ്മമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അത് പരാക്രമം കാണിക്കുന്ന സമയത്ത് പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയത്രേ ക്ഷത്രിയരുടെ പ്രവൃത്തികളുടെ സ്വാഭാവികമായ ഗുണങ്ങൾ. അങ്ങനെയുള്ളവരാണ് രാജസ സ്വാഭാവിക. ഇനി കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യ. കൃഷി, ഗോരക്ഷ, വാണിജ്യം, വൈശ്യകർമ്മ സ്വഭാവജം, പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. ശൂദ്രരുടെ പ്രവൃത്തി എന്തൊക്കെയാണ്? കൃഷി, ഗോരക്ഷ, വ്യാപാരം എന്നിവ വൈശ്യരുടെ സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. ഇനി ശൂദ്രരുടേത് അധ്വാനവും മറ്റുള്ളവരെ പരിചരിക്കലും. അതാണ് 4 ഗൃഹസ്ഥാശ്രമങ്ങൾ. ഏതൊക്കെയാണ്? എന്താണ്? ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്. ആ 4 ഗൃഹസ്ഥ ആശ്രമങ്ങളിലെ ആളുകളുടെ സ്വഭാവവും അവരുടെ പ്രവർത്തികളെ പറ്റിയാണ് ഈ 3 ശ്ലോകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. കൃഷി, ഗോരക്ഷ, വ്യാപാരം. അപ്പൊ വൈശ്യർക്ക് എന്താണ്? അവര് ഇതൊക്കെ കുറെ നുണകളും ഇതൊക്കെ അവര് വ്യാപാരമൊക്കെ ശരിയായി കിട്ടാൻ വേണ്ടി നുണകളൊക്കെ പറയേണ്ടി വന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ചെയ്യേണ്ടി വരും. അതൊക്കെ വൈശ്യരുടെ സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. ശൂദ്രരുടേത് അവരധ്വാനിക്കാം, മറ്റുള്ളവരെ പരിചരിക്കലും ആകുന്നു. യത്ര പ്രവൃത്തർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണാ തഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണയിലെത്താം. ഈ 4 ആശ്രമം ആണെന്ന് വെച്ച് നമ്മൾ അതുപോലെ തന്നെ ജീവിച്ചു തീരണം എന്നില്ല. ഇന്നിപ്പോ ഒരു മുസ്ലിം ആയിരുന്നല്ലേ ഹരിദാസ് ഠാക്കൂർ. അദ്ദേഹം നാമം ചെയ്ത് 3 ലക്ഷം നാമമാണ് ഒരു ദിവസം ഉച്ചരിക്കാന്ന് പറയുന്നത്. അതുകൊണ്ട് നാമാചാര്യൻ എന്നുള്ള ഒരു ബഹുമതി തന്നെ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പൊ ഏത് ജാതിയില് പെട്ടു, ഏത് സമുദായത്തിൽ പെട്ടു, ഇതൊന്നുമല്ല നോക്കുക. നമ്മുടെ പ്രവർത്തനം അത് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് ഭഗവാൻ അതിൻ്റെതായ ഫലം കൊടുക്കും. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താൻ സാധിക്കും. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വാനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുതർവന്നാപ്നോതി കിൽബിഷം അപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതേക്കാൾ നല്ലത് കുറ്റമറ്റതായെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപ പ്രതികരണങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ഇവിടെ ഒരു പറയാണ്, പലതരത്തിലുള്ള ജീവാത്മാക്കളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒന്ന് വാനരൻ, ഒന്ന് പെൻഗ്വിൻ, ആന, അതേപോലെ മത്സ്യം, അങ്ങനെ പലതരത്തിലുള്ള മീൻ അവര്, പിന്നെ അതേപോലെ ചെന്നായ, അങ്ങനെയുള്ള. അപ്പൊ അവരോട് പറയണ എല്ലാവർക്കും ഒരേ ഇത് കൊടുക്കല്ല, ഒരേ കർമ്മം തന്നെ ചെയ്യാൻ പറഞ്ഞാണ് ഇവിടെ. ആദ്യം മരത്തിൽ കയറുന്നവൻ വിജയിക്കും. ഇവർക്ക് പലതരത്തിലുള്ള കഴിവുകളാണുള്ളത്. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അല്ലാണ്ട് എല്ലാവരും ഈ മരത്തിൽ ആരാണോ കയറുന്നത് അവര് വിജയിക്കും എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പോവുക ആരായിരിക്കും? ഏറ്റവും ആദ്യം ചാടി കയറുക ആരായിരിക്കും? വാനരനാണ് ആ കർമ്മം വിധിച്ചിട്ടുള്ളത്. അതായിരിക്കും ഏറ്റവും ആദ്യം വിജയായി തീരുക. അപ്പൊ നമ്മള് ഈ ഒരു മത്സ്യത്തിന് വാനരന്റെ ജോലി ചെയ്യണം എന്ന് പറഞ്ഞാൽ ശരിയല്ല. ആനയ്ക്ക് ഇത് തൊടുമ്പളത്തിനും ആ മരടക്കം താഴെ വീഴും. അപ്പൊ അതിനനുസരിച്ച് ഓരോരുത്തർക്കും അവനവന് നിയതമായ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. എല്ലാവരും ആ കർമ്മം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്. ഓരോരുത്തർക്ക് അനുസരിച്ച കർമ്മങ്ങളിലാണ് നമ്മൾ ഏർപ്പെടേണ്ടത്. അപ്പൊ അതുകൊണ്ട് പാപ പ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. സഹജം കർമ്മ കൗന്ദേയ സദോഷമഭിനാത്യജേത് സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഹ. ഹേ കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. നമ്മൾ വിചാരിക്കും, ഓ ആ പണിയാണെന്നുണ്ടെങ്കിൽ ശരിയായിട്ട് ചെയ്യായിരുന്നു അല്ലേ,
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് എനിക്ക് കിട്ടിയത് എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാല് ഒന്നും ഉണ്ടല്ല. എല്ലാ ജോലികളിലും അതിൻ്റെതായ റിസ്ക് ഉണ്ടാവും. അതില് ബുദ്ധിമുട്ടുള്ളതും ഉണ്ടാവും. നമ്മളാണ് അതിനെ നല്ല നിലയിൽ കൊണ്ട് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നു അഗ്നി. അതിൻ്റെ അകത്ത് അഗ്നി ഉണ്ട്, പക്ഷെ പുകയാണ്. അത് പുക നോക്കിയാൽ അതിൽ നിന്ന് അഗ്നി പുറപ്പെടും. അതുപോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ, ഇവിടെ അഗ്നിക്ക് ദോഷമായിട്ടുള്ളത് പുകയാണ്. പുക മാറിക്കഴിഞ്ഞാൽ അഗ്നി നന്നായിട്ട് ജ്വലിക്കും. അതുപോലെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ ഒരു ദോഷം ഉണ്ടാവും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. ഇപ്പൊ പലരും റിസ്ക് എടുത്ത് വീടൊക്കെ പണയപ്പെടുത്തി പോലും ഗൾഫിലേക്കൊക്കെ പോകും. വീട്ടുകാര് അത്രയും കഷ്ടപ്പെട്ട് പോയി ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഗൾഫിൽ പറഞ്ഞയക്കും. അവിടെ ചെന്ന് നമ്മള് അടിമയപ്പെടും. നമ്മുടെ രാജ്യത്ത് ഒരു സ്വാതന്ത്ര്യമെങ്കിലും ഉണ്ടാവും ഏത് പണി ചെയ്താലും. പക്ഷെ അവിടെ ചെന്നാൽ കൃത്യം ഇതിനനുസരിച്ച് എന്ത് വയ്യായ വന്നാലും നമ്മൾ ലീവ് എടുക്കാൻ പോലും പറ്റില്ല. പൊരിഞ്ഞ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടണ അങ്ങനെയുള്ള. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഏത് ആൾക്കാർക്കും അത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അതിനനുസരിച്ച് അവർക്ക് ഫ്രീ കിട്ടും. അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ രാജ്യത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്. അതൊന്നും ചെയ്യാൻ തയ്യാറാതെയാണ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോണ്. അവിടെ അവര് എന്ത് പറഞ്ഞാലും ഏത് ജോലി പറഞ്ഞാലും ചെയ്യാൻ തയ്യാറായിരിക്കണം. അപ്പൊ എന്താവും, നമുക്കിതൊന്നും ചോദിച്ചതല്ല. നാട്ടിൽ പോലും ഞാൻ ഇങ്ങനെയൊന്നല്ല, ഈ വക ജോലികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ വീട്ടിൽ ഇതൊക്കെ ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു പിടിച്ച് നമ്മൾ അവിടെയും ബഹളം വെച്ചുകൊണ്ട് തിരിച്ചു പോന്നാലേ പോകാന്ന് മാത്രമുള്ളൂ. അവർക്ക് അപ്പൊ തന്നെ വേറെ ആൾ കിട്ടും. അപ്പൊ ഇവിടെ വരുമ്പോ എന്താവും, ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയാവും. അപ്പൊ ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. ഇനി അപ്പൊ നിഷ്കാമ കർമ്മയോഗം 49 തുടങ്ങി 55 വരെയുള്ളതില് നിഷ്കാമ കർമ്മയോഗം, വിരക്തമായ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് നന്മയും അവൻ തൻ്റെ ശരീരമല്ല എന്ന അറിവും നേടുന്നു. നിഷ്കാമ എന്ത് കർമ്മവും കാമമില്ലാതെ ആഗ്രഹമില്ലാതെ വിരക്തമായ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് നന്മയുണ്ടാവും. തൻ്റെ ശരീരമെല്ലാം, നമ്മൾ ജീവാത്മാവാണ്, അതിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒടുവിൽ അവൻ ബ്രഹ്മൻ സ്ഥാനത്തിലെത്തുന്നു. എങ്ങനെയാണ് ബ്രഹ്മനായിത്തീരുന്നത്? ഈ വേദിയിൽ കൃഷ്ണനെ സേവിക്കുന്നതിലൂടെ ഭക്തിയോടെ ഒരാൾക്ക് ഭഗവത് ധാമത്തിലെത്താൻ സാധിക്കും എന്നാണ് 49 തുടങ്ങി 55 വരെയുള്ള ശ്ലോകങ്ങളിൽ കാണുന്നത്. ആർക്കൊക്കെ യോഗയിൽ ഏർപ്പെടാം? കർമ്മയോഗയിൽ നിന്ന് ജ്ഞാനയോഗയിലേക്ക് എങ്ങനെ മാറാം? സന്യാസത്തിന്റെ പരിപൂർണത എന്ന 18ാമത്തെ അധ്യായത്തില് ആർക്കൊക്കെ ജ്ഞാനയോഗയിൽ ഏർപ്പെടാം? ആത്മസംയമനം നേടിയവരും അനാസക്തനും. നമ്മളെ ആത്മസംയമനം, ഒന്നിലും ഭയങ്കരമായിട്ട് ഇത് ചെയ്യാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അനാസക്തനായ ത്യാഗ പരിശീലനത്തോടെ, വെറുതെ പറ്റൂല, പ്രാക്ടീസ് കൊണ്ടേ പറ്റുള്ളൂ. നിയന്ത്രണം പ്രാക്ടീസ് കൊണ്ട്, ത്യാഗ പരിശീലനത്തോടെ. അപ്പൊ എന്ത് ഫലം കിട്ടും? പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കും. അങ്ങനെ ജ്ഞാനയോഗത്തിലേക്ക് എത്താൻ സാധിക്കും. ഭഗവാൻ കൃഷ്ണൻ ഇപ്പോൾ സംഗ്രഹിക്കാൻ പോകുന്ന ഒരാൾക്ക് എങ്ങനെ പരമമായ പൂർണ്ണമായ ബ്രഹ്മം കൈവരിക്കാമെന്ന്. എങ്ങനെയാണ് ബ്രഹ്മപദത്തിൽ എത്തുന്നത്? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയാണ് ബ്രഹ്മപദം. ഏറ്റവും ഉയർന്ന അറിവിന്റെ ഘട്ടമാണ്. എങ്ങനെ പരമമായ പൂർണ്ണമായ ബ്രഹ്മം എങ്ങനെ കൈവരിക്കാം നോക്കാം. പരമോന്നത പൂർണ്ണത എങ്ങനെ നേടാം? ബ്രഹ്മഭൂതസ്ഥാനവും സമാധാനവും എങ്ങനെ നൽകാം? സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിക്കുക. തൻ്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് ഭോഗവിഷയങ്ങളെ ത്യജിച്ച്, ഭോഗം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെയൊക്കെ ത്യജിച്ച്, രാഗദ്വേഷങ്ങൾ തീണ്ടാതെ, ദേഷ്യം, സന്തോഷം അതൊക്കെ ഒന്നില്ലാതെ വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി, ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി, മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മാർഗം, മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിലുള്ള ആഗ്രഹം, തെറ്റായ അതീശ്വത്വ ബോധമില്ലാതെ, ഇങ്ങനെ
ഭൗതിക സങ്കല്പത്തിൽ നിന്ന് ജനിച്ച എല്ലാ മോക്ഷ ഗുണങ്ങളിൽ നിന്ന് മോചനം കിട്ടി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും അയാൾ പരമശാന്തി നേടുന്നു. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുക്കിക്കൊണ്ട് ഭഗവാനിൽ എത്തിച്ചേരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, യാതൊന്നിലും ചിന്തയില്ലാതെ. അതാണ് ബ്രഹ്മ ത്യാഗയോഗിയായിട്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ബ്രഹ്മഭൂത പ്രസന്നാത്മാനശോചതി ന കാംക്ഷതി സമസർവേഷു ബുദ്ധേഷു മദ്ഭക്തിം ലഭതേ പരാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകം. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി ന കാംക്ഷതി സമസർവേഷു ബുദ്ധേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ ഭഗവാന്റെ സേവനത്തില് മുഴുകുന്നു. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരും. പ്രസന്നാത്മായിരിക്കും, പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. സമസർവേഷു ബുദ്ധേഷു, സർവഭൂതങ്ങളിലും സമഭാവന. പട്ടിയെ കണ്ടാലും ബ്രാഹ്മണനെ കണ്ടാലും ചണ്ടാലിനെ കണ്ടാലും എല്ലാം ഒരുപോലെ വിശുദ്ധ ഭക്തിയോടെ എൻ്റെ സേവനത്തിൽ മുഴുകുന്നു. അതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. നമ്മള് ഭഗവാനെ ഭക്തിയുദ്ധവ് കണ്ട അവിടെ എല്ലാവരും ബാക്കിയൊന്നും നോക്കണില്ല, ഭഗവാനെ തന്നെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് എങ്ങനെയെല്ലാം എന്ത് സേവയാണ് ഭഗവാൻ എനിക്ക് നൽകുന്നത് ഇത് ചിന്തിച്ചുകൊണ്ടാണ് എല്ലാവരും ഭഗവാന്റെ സേവനയില് ഗോലോക വൃന്ദാവനത്തിൽ ഏർപ്പെടുന്നത്. ആരും തന്നെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ഏറ്റവും നല്ല സാധനങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്, അതാണ് ഭഗവാനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ചിരിക്കുന്നത്. അയാൾക്ക് ദൈവ സാമ്രാജ്യത്തെ പ്രവേശിക്കാൻ സാധിക്കും. ഇനി ഭൗതിക സങ്കല്പങ്ങൾ ഒഴിഞ്ഞ് ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ശേഷം ഭക്തിയുത സേവനം എങ്ങനെ ആരംഭിക്കുന്നു? ഭഗവാനെ പറ്റി ശ്രവിക്കുന്നതോടെ ഈ ശ്രവണത്തിന്റെ ഫലം എന്താണ്? ബ്രഹ്മഭൂതാവസ്ഥ വളരുന്നു. ഭൗതിക കൽമഷങ്ങൾ, ദോഷങ്ങളൊക്കെ മാഞ്ഞു പോകുന്നു. ബ്രഹ്മാവ് പോലും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മഭൂതാവസ്ഥ വളരുന്നു. ഭൗതിക കൽമഷങ്ങൾ മാഞ്ഞു പോവും. പൂർണ്ണമായ ഭഗവാന്റെ ജ്ഞാനം കൈവരും. എന്താണ്? ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശങ്ങളെ കുറിച്ച് ഭക്തിഹീനർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. നിരീശ്വരവാദികൾക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള പാണ്ഡിത്യമില്ല. പാണ്ഡിത്യം കൊണ്ടോ ഊഹാപോഹങ്ങൾ കൊണ്ടോ യൂണിവേഴ്സിറ്റി ബിരുദങ്ങൾ കൊണ്ടോ കൃഷ്ണനെ കുറിച്ച് അറിയാനാവില്ല. കൃഷ്ണനെ അറിയാനുള്ള ഒരേ ഒരു വഴി ശുദ്ധമായ ഭക്തിയുത സേവനം. ഭഗവാനെ കുറിച്ച് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ശുദ്ധമായ ഭക്തിയുത സേവനം. ഒരു ശുദ്ധ ഭക്തന്റെ മാർഗം, ഒരു ഗുരു ശുദ്ധ ഭക്തന്റെ ശുദ്ധമായ ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ ചെയ്യുന്ന വെറും ഭക്തിയാണ്. നമ്മൾ എന്തിലേക്ക് ഉയരണം? ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് ഉയരണം. ഒരു ശുദ്ധ ഭക്തന്റെ മാർഗനിർദ്ദേശപ്രകാരം ഭക്തി സേവനം കൂടാതെ പരമമായ സത്യം എപ്പോഴും മറഞ്ഞിരിക്കുന്നു. അത് മറഞ്ഞിരിക്കുകയാണ് ചെയ്യണം. പരമമായ സത്യം മനസ്സിലാക്കാനുള്ള യോഗ്യത എന്താണ്? നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ശുദ്ധ ഭക്തിയുത സേവനം ഒരു ശുദ്ധ ഭക്തന്റെ മാർഗനിർദ്ദേശപ്രകാരം ചെയ്യുമ്പോൾ ശുദ്ധമായ ഭക്തി തിരിച്ചു വരും. കൃഷ്ണന്റെ ധാമമായ ആത്മീയ സാമ്രാജ്യം പോകാൻ അർഹരാവുന്നത് ആരാണ്? കൃഷ്ണശാസ്ത്രത്തെ പറ്റി പൂർണ്ണജ്ഞാനം നേടിയവർക്ക് ഭഗവാന്റെ ഗോലോകത്തില് എത്തിച്ചേരാൻ സാധിക്കും എന്ന് ശാസ്ത്രഗ്രന്ഥങ്ങളിലെല്ലാം കൃത്യമായി എഴുതിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് 55 വരെയുള്ള ശ്ലോകം പാർട്ട് 1 കഴിഞ്ഞു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഇത് പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അത് ആചരിക്കാനും നമ്മൾ ശ്രമിക്കണം. ഹരേ കൃഷ്ണ.